ചെയ്യാൻ അല്ലെങ്കിൽ സ്ലാപ്പ് ചെയ്യാം. അല്ലെങ്കിൽ സ്ലാപ്പാണ്. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ കേരളത്തിലല്ല അല്ലേ, നമ്മൾ മാംഗ്ലൂർ വന്നേക്കാണ്. വീഡിയോ എടുക്കാനായിട്ട് മാംഗ്ലൂർ വന്നേക്കാണ്. പക്ഷേ ആകെ പെണഞ്ഞു. നമ്മളിവിടെ മെയിനായിട്ട് വന്നത് എന്താണ്, ഹഗ് ഓർ സ്ലാപ്പ് ചെയ്യാൻ വന്നതാണ്. ബട്ട് ഇവിടെ വന്നപ്പോൾ പണിപ്പാടുമെടുത്തി കിട്ടി. പണിപ്പാടുമെടുത്തി കിട്ടി വേറെ മീൻസ് വേറെ ഒന്നല്ല, എല്ലാവരും ഫുൾ ഇംഗ്ലീഷ് പോലെ ഇംഗ്ലീഷ്. നമ്മള് ഇതിന് തട്ടിമുട്ടിയൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ ഹഗ് സ്ലാപ്പൊക്കെ വാങ്ങിയത്. അപ്പൊ ആ വീഡിയോ കാണണം. നമ്മൾ ഇനി പുറത്തൊക്കെ പോയി വീഡിയോസ് ചെയ്യണമായിരിക്കും. അപ്പൊ ആ വീഡിയോസ് ഉണ്ടാവും. ഇപ്പൊ കുറച്ച് വീഡിയോ ഇങ്ങനെ ലാഗാവാൻ കാരണം വേറെ ഒന്നല്ല, ചെറിയ യൂട്യൂബിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ടായിട്ട് നമ്മളിങ്ങനെ നിർത്തിയേക്കാണ്. ഇനിയിപ്പോൾ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇടണമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയണം. ഇതിൻ്റെ ഇടയിൽ കുറേ വിറ്റുണ്ട്, നമ്മളെല്ലാം കുറച്ചൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പോയി വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ബിനോമോ ആപ്പിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ ബിനോമോയുടെ ഒരു സ്പെഷ്യൽ തിങ് എന്താണെന്ന് വെച്ചാൽ അത് ആൻഡ്രോയിഡിലും iOSലും ഒരേപോലെ അവൈലബിൾ ആണ്. അതിൻ്റെ അർത്ഥം അതൊരു ലീഗൽ ആപ്പാണെന്നാണ്. ബിനോമോയിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ അസറ്റ്സ് ട്രേഡ് ചെയ്യാൻ കഴിയും. ലൈക്ക് ആപ്പിൾ, ഗൂഗിൾ, ഗോൾഡ്, ഈവൻ മൾട്ടിപ്പിൾ കറൻസി, USD ഓർ യൂറോ. നിങ്ങൾ ഗ്രാഫിൽ നോക്കുക, അപ്പ് ഓർ ഡൗൺ. ഞാൻ കാണിച്ചു തരാം. വാല്യൂ ഓഫ് അസറ്റ്സ് കൂടുന്നതുകൊണ്ട് ഞാനിവിടെ 700 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോയിങ് അപ്പ്, വൈ ടു ഫോക്കാസ്റ്റിംഗ് റൈറ്റ്. പിന്നെ ഫോക്കാസ്റ്റിംഗ് തെറ്റുകയാണെങ്കിൽ നമുക്ക് നഷ്ടം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾ ചിന്തിക്കാനുണ്ടാവും ഈ പൈസ എങ്ങനെയാണ് കയ്യിൽ കിട്ടുമെന്ന്. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് ഓർ ബാങ്ക് അക്കൗണ്ട്. ഇതിന്റെ മിനിമം ഡെപ്പോസിറ്റ് 350 റുപ്പീസ് ആണ്. എന്റെ പ്രൊമോ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡബിൾ ആകും. 350 റുപ്പീസ് 700 റുപ്പീസ് ആകും. എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. അതിൽ കൂടെ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് 65,000 കിട്ടും ഫോർ ട്രേഡ് പ്രാക്ടീസ്. 2 മില്യൺ ബിനോമിസ്റ്റുകൾ ഇന്ത്യയിൽ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ അതിലൊരാളാണോ? പിന്നെ ഏത് ട്രേഡ് പ്രാക്ടീസിന് ഇറങ്ങുകയാണെങ്കിലും ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ എല്ലാവരും ഓൺ റിസ്കിൽ ചെയ്യണമെന്ന് ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഹലോ, ആക്ച്വലി വി ഹാവ് കം ഫ്രം യൂട്യൂബ് ചാനൽ സോഷ്യൽ എക്സ്പെരിമെന്റ്. സോഷ്യൽ എക്സ്പെരിമെന്റ് ഓർ സ്ലാപ്പ്, ചൂസ് വൺ. Our channel name is what? You want to select hug me or slap me? Choose one. Thank you. No problem. Thank you. Okay. Okay, thank you. Hi. Hello. We are doing a social experiment. You can choose one. Hug me or slap me. Select one. Fine. Slowly. Hey. Okay, thank you. We are doing a social experiment. I'm a YouTuber. I am from Kerala. പിന്നെ ഇംഗ്ലീഷ് കേട്ട മലയാളം നമ്മൾ ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ലാപ്പാണ്. അതിനോട് സെലക്ട് ചെയ്യാം. സ്ലാപ്പ് ചെയ്യാം. താങ്ക് യു ബ്രോ. ഹഗ് ചെയ്യാം അല്ലെങ്കിൽ സ്ലാപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സ്ലാപ്പാണ്. താങ്ക് യു.
Hug with you. We are doing a social experiment, social challenge. Hug me or slap me. Choose one. Slap, obviously. Slowly start. Really want to do? Can I give one takta? Payya, payya. Payya matlab yaar naam nahi answer. Tulu word. Thank you. How come this is so sweet? Okay, just try. Hi. Hello. Okay. Okay, let me know. ഇല്ല പ്രാങ്ക് അല്ല ഒരു സോഷ്യൽ ചലഞ്ച് ആണ് ഹഗ് ഫോർ സ്ലാപ്പ് എന്ന് സെലക്ട് ചെയ്യും താങ്ക് യു എന്താണ് പേര് Sanya. അപ്പോൾ ഇവിടെ നിന്ന് പഠിക്കണം Hello. ഹലോ നമ്മൾ ഫസ്റ്റ് ടൈം അപ്പോൾ എടുക്കില്ല ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു Hello. ഓക്കെ ചാനൽ നെയിം നാസിം എന്നാണ് ഓക്കെ Hi. ഗൈസ് നമുക്ക് ഗൈസ് നമുക്ക് ഇവിടുന്ന് വഴിയൊന്നും അറിയൂല നമ്മൾ ബാംഗ്ലൂര് സിറ്റി കിടന്ന് കറങ്ങിയാണ് എല്ലാവരും നമ്മളെ നോക്കണ വഴിയൊന്നും അറിയാണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി വന്ന് പിന്നെയും വന്ന ആ ജംഗ്ഷനിൽ വന്നോടത്ത് തന്നെ വന്ന് പിന്നെയും കയറി എല്ലാവരും നോക്കുന്നുണ്ട് ഫോണും പിടിച്ചുകൊണ്ട് വീഡിയോ എന്തായാലും ഫുള്ള് കാണണം ഗൈസ് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് സബ്സ്ക്രൈബറിനെ കിട്ടിയിരിക്കുന്നത് എന്താണ് ബ്രോ പേര് ബിനു ബ്രോ എവിടെ എന്ത് ചെയ്യുന്നു പഠിക്കാണ് അപ്പൊ നമ്മളിത് നടന്നു തന്നെ ഒഴുകി ബ്രോ കുറെ നേരമായി നോക്കണ് അപ്പൊ എന്താ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ബ്രോനെ കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചു ടൈമിംഗ് അപ്പൊ ഈ വീഡിയോ നാളെ വന്നിരിക്കും എന്തായാലും ഓക്കെ എന്നാ I am from Kerala. We are doing a social experiment. I am a YouTuber. Challenge video. Hug me or slap me. Choose one. Slap me. Payya, slap me. Choose. Thank you. And then what's your name? Pooja. Thank you. Channel Nazim. Nazim. Okay, thank you. I am a YouTuber. I am from Kerala. A social challenge. മലയാളിയാണോ മലയാളിയാണ് ഞാൻ ഇത് മലയാളിയാണ് ഞാൻ challenge video. മലയാളിയാണ് ഇത്ര നേരം വായിലുള്ള പറ്റില്ല Hi. മലയാളിയാ വെറുതെ ആദ്യമായിട്ട് കുറച്ച് മലയാളികളെ കണ്ടിട്ടാ മതി ഒരുപാട് ഫുൾ ഇംഗ്ലീഷാണ് ചാനൽ പ്രാങ്ക് ചെയ്യുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നാണ് കാസർഗോഡ് വന്നപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നാണ് ഇന്നത്തെ എൻ്റെ ചലഞ്ച് ഹഗ് ഓർ സ്ലാപ്പ് എന്ത് സെലക്ട് ചെയ്യാം സ്ലാപ്പാണ് ഈ പൈസ കണ്ടിട്ട് പാവുന്നു ഇല്ല അത് കുഴപ്പമില്ല അവർക്കോട് എന്നൊക്കെ കഴിക്കാൻ പോകണ്ടോ നിങ്ങൾക്ക് ആർക്കും ഇതില്ല കേട്ടോ മലയാളികളെ കണ്ടിട്ട്
എന്റെ ഡ്യൂട്ടി ഹോസ്പിറ്റലിൽ അപ്പൊ എല്ലാവരും ഹായ് പറയും ക്യാമറ നോക്കി ഹായ് പറയും ഓക്കെ താങ്ക് യു ഹായ് ഗായ്സ് നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു വിചാരിക്കണേ എന്തായാലും അടിപൊളി വീഡിയോ ആയിരുന്നു നിങ്ങൾക്ക് ചിരിക്കാനുണ്ടാവും ഇതൊന്നും കണ്ടിട്ടല്ലേ എന്നെ ഇംഗ്ലീഷ് ആയിട്ട് കുറേ അല്ലോ ഗൈസ് ഫുള്ള് സീനായിരുന്നു സീൻ മീൻസ് ഇവരുടെ മെയിനായിട്ട് ഇംഗ്ലീഷ് ഒരുമാതിരി ഇംഗ്ലീഷ് പറഞ്ഞ് എൻ്റെ റീലേ തിരിഞ്ഞു പോയി ഞാൻ പിന്നെ എങ്ങനെയോ അല്ലേ ഇവരിപ്പം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നീ എന്താ തിരിഞ്ഞു പോകുന്നത് ഇവർക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നുള്ള ഗൈസ് അപ്പോൾ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ വിചാരിക്കണം അപ്പം ഇനിയും പുതിയ വീഡിയോ ആയിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം നമുക്ക് 100K സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ട് ഒരു വലിയൊരു പോസ്റ്ററല്ല പൊട്ട നമ്മൾ 100K സബ്സ്ക്രൈബേഴ്സില്ല ഒരു അടിപൊളി വീഡിയോ ഇറക്കാനായിരിക്കും എന്ന് വെച്ചാൽ വെറുതെ നോർമലി ഇതുപോലത്തെ വീഡിയോ അല്ല കൊല്ലത്തെ വീഡിയോ ഇറക്കണായിരിക്കും അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെയും ബൈ.